ഹായ് കൂട്ടുകാരെ, അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചെറിയ തോടുണ്ട്, അത് കാണിച്ചു തരാമെന്ന്. അപ്പോൾ റോഡിൽ വണ്ടി വെച്ചതിന് ശേഷം ഞങ്ങളിങ്ങനെ താഴേക്ക് നടക്കുകയാണ് കേട്ടോ. അതൊരു തെങ്ങും തോപ്പാണ്. ഇതൊരു ചേട്ടൻ്റെ പറമ്പാട്ടോ. അവിടുന്ന് നമ്മൾ താഴേക്ക് മെല്ലെ ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ തെങ്ങുണ്ട്, കവുങ്ങുണ്ട്. കുറച്ച് താഴേക്ക് പോകണം കേട്ടോ. ഒരു 100-200 മീറ്റർ അധികം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അതിൻ്റെ നടുവിലാണ് കേട്ടോ ഈ സംഭവം. നല്ല ആംബിയൻസ് ആണ് അവിടെ പോയി കഴിഞ്ഞാൽ. ഫുള്ള് ഗ്രീനറി ഒക്കെ ആയിട്ട് നമുക്ക് മൈൻഡ് ഭയങ്കര റിഫ്രഷിങ് ആയിട്ടുള്ള ഒരു ഫീലിംഗ് കിട്ടും കേട്ടോ. അപ്പം നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും കേട്ടോ, ചെറിയ ചെറിയ ചേമ്പൊക്കെ നിൽക്കുന്നത്. അതുപോലെ വാഴയുണ്ട്, പിന്നെ ഫുള്ള് കവുങ്ങാണ് കേട്ടോ. അപ്പോൾ ഈ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഫുള്ള് കവുങ്ങും തെങ്ങുമാണ് കേട്ടോ. അപ്പോൾ ഈ തോട്ടത്തിലൂടെ ഇങ്ങനെ കുറച്ച് നടന്ന് പോകാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ വരുമ്പോൾ തന്നെ നല്ലൊരു തണുപ്പൊക്കെയാണ് കേട്ടോ. ഫുള്ള് തണലും തണുപ്പൊക്കെ ആയതുകൊണ്ട് ഇതിൽ നടക്കാൻ നല്ല രസമാണ്. നല്ല പച്ച പുല്ലും കണ്ണിന് നല്ല കുളിർമയാണ് കേട്ടോ. സോറി, ഞാൻ ഈ സ്ഥലം എവിടെയാണെന്ന് പറയാൻ വിട്ടുപോയി കേട്ടോ. ഇത് കാസർഗോഡ് ജില്ലയിൽ വെള്ളരിക്കുണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്ത്, ശരിക്കും അട്ടക്കാട് എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നോക്കിയാൽ നല്ല മഞ്ഞ കളർ കിങ്ങിണി പൂക്കൾ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു ഗ്രീൻ കളറും യെല്ലോ കളറും കൂടി ഇങ്ങനെ മിക്സ് ചെയ്ത് വരുമ്പോൾ. ഇനി നമ്മൾ ഇതുവഴി താഴേക്ക് ഇറങ്ങണം. അപ്പുറത്ത് റബ്ബർ തോട്ടമാണുള്ളത് കേട്ടോ. ഓക്കെ, നല്ല ക്ലിയർ വാട്ടറാണ്. അടിയിലുള്ളതെല്ലാം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞ ആ ചെറിയ തോടും ചെറിയൊരു വാട്ടർഫാൾ കേട്ടോ. ഇത് പല സീസണിലും പല രീതിക്കാണ് ഉണ്ടാവുക. വേനൽക്കാലത്താണെങ്കിലും നല്ല ബ്ലൂ ഷെയ്ഡിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. പിന്നെ ഇവിടെ ഷാംപൂ ലില്ലി എന്ന് പറയുന്ന ടൈപ്പ് ഒരു ചെടിയുണ്ട് കേട്ടോ. ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ വാട്ടർ പോലെ ഒരു ലിക്വിഡ് വരുന്ന കാണാം. അപ്പോൾ ഈ ലിക്വിഡ് ഉപയോഗിച്ചിട്ട് പണ്ട് കാലത്തെ ആൾക്കാർ ഹെയറും ഫേസൊക്കെ കഴുകാൻ വേണ്ടിയിട്ടും ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിച്ചിരുന്നു എന്നാണ് പറയണേ. അപ്പോൾ ഇതിൻ്റെ അടിയിൽ കിടക്കുന്ന കല്ലുകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല മിനുസമുള്ള കല്ലുകളാണ്. ഓരോന്നും കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ട്. കല്ലുകൾക്കൊക്കെ മുകളിൽ വെയിൽ വന്നടിച്ചിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇത് മുകളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്. ഈ വെള്ളമാണ് താഴേക്ക് ആ ഒരു ചെറിയ വാട്ടർഫോൾ പോലെ വരുന്നത്. ഇതിൻ്റെ അടിയിലൊക്കെ നല്ല ചെറിയ ചെറിയ ഗ്രീൻ കളർ പ്ലാന്റ്സ് നിൽക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ഈ കൊച്ചു വാട്ടർഫാൾ? നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള പ്ലേസസ് നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ.